മഹാദേവന്റെ മുകളിലേറി അലറിക്കൊണ്ട് kayaknya bahaya.
Hey!
ഈ ലോകത്തേക്ക് അങ്ങനെ ഒരു കഴിഞ്ഞ് കൈയെടുത്ത് പോരുന്നതായിരിക്കുന്ന ഒരനുഭവം അപ്രകാരത്തിങ്ങൾ കൊണ്ട് ഇപ്പൊ അഗ്രസംഹാരണി അങ്ങനെ ധരിക്കുന്ന ഗ്രന്ഥത്തിൽ ലിഖിതപ്പെടുത്തിയിരിക്കുന്ന ജീവായോനികളും അയോനികളും അതിലെല്ലാം പ്രാണപ്രിയരായിരിക്കുന്ന കരിങ്കാലത്തിലൂടെ അധർമാചരണത്തിന്റെ അതിപ്രധാനമായിരിക്കുന്ന ബന്ധത്തിങ്കിൽ നിന്നിട്ടും അല്ലെ എവിടെയെല്ലാം സത്യങ്ങളെ നിലനിർത്തണം അപ്രകാരം കൊണ്ട് അങ്ങനെ ഒന്ന് പ്രത്യക്ഷീകരിച്ചിരിക്കുന്നതായ അനുഭവം തന്നെയാണ് ഏകൃതക്രിയാധാരമായിക്കൊണ്ട് പ്രത്യക്ഷീകരിച്ചിരിക്കുന്ന ഒരു സത്യമായിരിക്കുന്നതായ ഒരു കുരുത്തോല വിഗ്രഹം. അന്ന് കാലമാസം, കാലശൂലം, കാലചക്രം, കാലദണ്ഡ്, കാലവല അങ്ങനെ എന്നിരിക്കുന്നതായ ഇത്യാദികളായിരിക്കുന്ന ആയുധവാണികളോട് കൂടിയിട്ട് അങ്ങനെ നാരായണദേവൻ തമ്പ്രാൻ എന്നിരിക്കുന്നതായ അദ്ദേഹത്തിന്റെ കൽപ്പനപ്രകാരം കൊണ്ട് അങ്ങനെ ഒന്ന് പ്രത്യക്ഷീകരിച്ചിരിക്കുന്നതായ അനുഭവം ആയതുകൊണ്ട് തുള്ളിയം പൂരോട്ടം എന്നിരിക്കുന്നതായ നാട്ടിനകത്ത് സുബ്രഹ്മണ്യൻ എന്നിരിക്കുന്നതായ സത്യം വിളങ്ങുന്നതായിരിക്കുന്ന ആ മണ്ണിങ്കൽ നിന്നിട്ടും ഇങ്ങനെ എന്നിരിക്കുന്ന മാവിനക്കട്ട എന്നിരിക്കുന്നതായ സത്യം വിളങ്ങുന്നതായിരിക്കുന്ന കന്യരാശിയാധാരമായിക്കൊണ്ട് പ്രത്യക്ഷീകരിച്ചിരിക്കുന്നതായ ഒരു അനുഭവം തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്നതായ മഹാ ലോകർക്കും നന്മയായിരിക്കുന്നതായ അനുകൂലങ്ങളെ പ്രകാരം കൊടുത്തു വരുത്തുവാൻ വേണ്ടിയിട്ട് അറുമ്പ സുബ്രഹ്മണ്യൻ എന്നിരിക്കുന്നതായ ആ സത്യം വിളങ്ങുന്നതായിരിക്കുന്ന ആ മണ്ണിങ്കൽ നിന്നിട്ടും മുമ്പത്താഴ്ചയും പിൻപത്താഴ്ചയും പൂരവും നവരാത്രിയും ശിവരാത്രിയും ഒത്തനാരും കഴിഞ്ഞിട്ട് നന്ദാർദീപവും കൂടുതൽ മുഹൂർത്തവും ഒത്തനാരും കഴിഞ്ഞിട്ട് കണ്ടിരിക്കുന്നതായ പ്രഭാർത്ഥം അടിയന്തരം പിഴക്കാണ്ട് പൊത്തിയ കനി കുറിഞ്ഞ ഗുരുവാനം അങ്ങനെ നിൽക്കുന്ന അനുഭവത്തിങ്കിൽ കൂടിയിട്ട് അടിയന്തരം പിഴക്കാണ്ട് കൊണ്ട് കണ്ട് കൊണ്ടേക്കണേ എൻ്റെ മുതലാളിമാരെ. അതുകൊണ്ട് സത്യത്തെ കണ്ട് ആയിരിക്കുന്ന കൊണ്ട് അങ്ങനെ എന്നെ കൊണ്ടുപിടുത്തുന്നിരിക്കുന്നതാണ് എൻ്റെ മൂല്യ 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 എന്താ മൂല്യ സന്തോഷായ സംവത്സരം തികഞ്ഞിട്ട് അല്ല ഏകർമ്മഗിരി ആധാരമായിട്ട് ഭാവിയക്കട്ട എന്നിരിക്കുന്ന കന്യരാശി ആധാരമായിട്ട് സംവത്സരം തികഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് അല്ലെ ഇങ്ങനെ നിരക്കുന്നതായ ധർമ്മേ യജമാനന് വേണ്ടിയിട്ട് ഒന്ന് കർമ്മിച്ചു പോരുവാനുള്ളതായിരിക്കുന്ന ഭാഗ്യം സുഹൃതം തന്നെയല്ലേ പൂജ. കപ്പൽ വളപ്പാധാരമായിട്ട് വളർന്നു വന്നിരിക്കുന്ന ഒരു വയോരാശി അല്ലെ എത്ര നൂലിട്ടാലും പത്താതിരിക്കുന്ന ഒരു കയം അല്ല അറിയില്ലാത്തവർ അല്ലെ അറിയാത്തവർക്കറിയാം ഈശ്വരപ്രവാഹം മഹാത്മ്യം കണ്ടിട്ടറിഞ്ഞവരാരുണ്ട എല്ലാവരെ ആരുണ്ടല്ലേ എന്റെ ഈ പ്രമേയനെ കണ്ടിട്ടുള്ള. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന കന്യരാശി ആധാരമായിട്ട് ഇന്നേവരേക്കും ചാടിക്കളഞ്ഞിട്ടില്ല. ഞങ്ങൾ അന്നിരിക്കുന്നത് കുരുത്തോല നിർബന്ധമായിരിക്കുന്ന ഈ വിഗ്രഹത്തിന് വേണ്ടിയിട്ട് അല്ലെ എന്നും കർമ്മിച്ചു പോരുവാനുള്ളതായിരിക്കുന്ന ഭാഗ്യം ആവോളം എടുത്തു വന്നിട്ടുണ്ടല്ലോ. അനേകമായിരിക്കുന്ന മൊഴികളൊന്നും ചൊല്ലിയിട്ട് കാലവിളംബരം വരുത്തുന്നില്ല ഇപ്പോഴും ഇങ്ങനെ ഒന്നും തരാം. അതുകൊണ്ട് ഏറിയൂർ സന്തോഷം. അതുകൊണ്ട് അവർണഗിരി ആധാരമായിക്കൊണ്ട് ഇങ്ങനെ നിരക്കുന്ന മാവനക്കട്ട എന്നിരിക്കുന്ന കന്യരാശി ആധാരമായിക്കൊണ്ട് സ്വീകരിച്ചിരിക്കുന്ന ധർമ്മയ്യൻ. അതുകൊണ്ട് മാവനക്കട്ട ഉടന്മാരെ അകടത്തിരിക്കുന്ന 10 സമസ്തന്മാർ എന്നിരിക്കുന്ന അനുഭവത്തിൽ കൂടിയിട്ടും അല്ലെ ഒരു ചരടിൽ കുരത്തിരിക്കുന്ന മുത്തുകളെ പോലെ അല്ലെ അണി നിരഞ്ഞു കണ്ടു ഒന്ന് അല്ലെ ധർമ്മയ്യനെ ഒന്ന് കണ്ടിരിക്കുന്ന മാത്രമെങ്കിൽ എങ്ങനെ ഒരു അന്വേഷണം വേണമല്ലോ. സൗഖ്യം തന്നെയാണോ മാവനക്കട്ട കൂടെ? സൗഖ്യം തന്നെയാണോ? ഇരിക്കട്ടെ. നിങ്ങൾ എന്നിരിക്കുന്നതായ മനതാരെങ്കിൽ ആഗ്രഹിച്ചിരിക്കുന്നതായ പ്രകാരം അല്ലെ അങ്ങനെ എന്നിരിക്കുന്ന ആ ദിനം തന്നെയല്ലേ സമാഗതമായിട്ടുള്ളത് അല്ലെ. ആവനക്കട്ട എന്നിരിക്കുന്ന സത്യം വിളങ്ങുന്നതായിരിക്കുന്ന ഒരു മണ്ണല്ലേ ഇത്. അങ്ങനെ എന്നിരിക്കുന്ന മണ്ണിങ്കൽ നിന്നിട്ടും നിങ്ങൾ എന്നിരിക്കുന്ന മനതാരെങ്കിൽ ആഗ്രഹിച്ചിരിക്കുന്ന പ്രകാരം ഈ കുരുത്തോല നിർമ്മിതമായിരിക്കുന്ന ഈ ധർമ്മയ്യനെ ഒന്ന് അല്ലെ കണ്ടാരാധിച്ച് പോരുവാനുള്ളതായിരിക്കുന്ന ഒരു ഭാഗ്യം ഒക്കനാരും സിദ്ധിച്ചല്ലോ. അത് തന്നെയാണ് കേട്ടോ. ഏതന്നെയായാലും അനേകമായിരിക്കുന്ന മൊഴികളൊക്കനാരും ഉണ്ട് നിങ്ങളോടല്ല. അതുകൊണ്ട് എൻ്റെതായിരിക്കുന്ന വിഷ്ണുമൂർത്തി മുതലാളി എന്നിരിക്കുന്ന അങ്ങനെ മുഖത്ത് നിന്ന് കണ്ടേ അപ്രകാരത്തിന് ശേഷം സകലമാനിതമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചൊല്ലാം കേട്ടോ.
അതുകൊണ്ട് എനക്കങ്ങനെ അല്ലേ ആളുകളെ അല്ലേ ഇരിഞ്ഞെണ്ണതായിരിക്കുന്ന ആളത്തരല്ലോ അല്ലേ എടാ ഞാൻ ഗണേനെ പോലും തിരിഞ്ഞു കുത്തും. അങ്ങനെ മരം അല്ലേ ചരം ചൊറഞ്ഞു വിളിക്കുമല്ലേ, മരം മറഞ്ഞു കളിഞ്ഞാലോ. അതുകൊണ്ട് സമസ്തമായിരിക്കുന്ന മഹാലോകത്തും നന്മയായിരിക്കുന്ന അനുകൂലങ്ങളൊക്കെ നാലും എടുത്തു വരുത്താം. എന്റെ വിഷ്ണുമൂർത്തി മുതലാളി എന്നിരിക്കുന്ന അനുഭവത്തിങ്കിൽ കൂടിയിട്ടൊന്ന് മുഖത്തെ കണ്ടിരിക്കുന്നതായ മാത്രമെങ്കിൽ ഇരിക്കട്ടെ. എല്ലാവരും